വെന്റിലേറ്റർ മോഡ്സ് ആൻഡ് പാരാമീറ്റേഴ്സിനെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു വെന്റിലേറ്റർ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളോട് 2 ഓപ്ഷനാണ് ചോദിക്കുന്നത്, അഡൽട്ട് ആൻഡ് പീഡിയാട്രിക്. നമ്മൾ അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ വെയിറ്റ് എത്രയെന്ന് പറഞ്ഞ് കൊടുക്കേണ്ടി വരും. അതിനുശേഷം എന്നാ പോകുന്നത് മോഡ്സിലേക്ക് ഡയറക്റ്റായിട്ട് പോകും. നമുക്ക് ഏത് മോഡാണ് വേണ്ടത്, വോളിയം കൺട്രോൾ വേണോ, പ്രഷർ കൺട്രോൾ വേണോ, NIV മോഡ് വേണോ, അതിനനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്യുന്നു. മൊത്തം 14 മോഡ് ഓഫ് ഓപ്പറേഷനാണ് നമുക്കുള്ളത്. CMV-VC, അസിസ്റ്റ് VC, SIMV-VC വിത്ത് പ്രഷർ സപ്പോർട്ട്. അടുത്തത് CMV-PC പ്രഷർ കൺട്രോൾ മോഡാണ്. അടുത്തത് അസിസ്റ്റ് PC. അടുത്തത് SIMV-PC വിത്ത് PS. അടുത്തത് ഓട്ടോ മോഡ് വെന്റിലേഷനാണ്, PSV ഓട്ടോ. ഇതിനകത്ത് PSV എന്ന് പറഞ്ഞിരിക്കുന്നത് പ്രൈമറി മോഡും CMV-PC എന്ന് പറഞ്ഞാൽ സെക്കൻഡറി മോഡുമാണ് ഉദ്ദേശിക്കുന്നത്. സെക്കൻഡറി മോഡ് എന്ന് പറഞ്ഞാൽ ബാക്കപ്പ് മോഡ് വെന്റിലേഷൻ. അടുത്തത് VS ഓട്ടോ. VS ഓട്ടോ എന്ന് പറഞ്ഞാൽ VS പ്രൈമറി മോഡും PRVC എന്ന് പറഞ്ഞിരിക്കുന്നത് ബാക്കപ്പ് മോഡ് വെന്റിലേഷനുമാണ് ഇതിനകത്ത് പറയുന്നത്. അടുത്തത് നമുക്ക് അഡ്വാൻസ്ഡ് മോഡാണ് പറയാനുള്ളത്. PRVC പ്രഷർ റെഗുലേറ്റഡ് വോളിയം കൺട്രോൾ വിത്ത് VS. പിന്നീട് APRV ആണ് അടുത്തത് സ്പോണ്ടേനിയസ് CPAP വിത്ത് പ്രഷർ സപ്പോർട്ട്, അതാണ് അടുത്തത്. പിന്നെ ബൈലെവൽ ടീസ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ബൈപാപ്പ് ആണ്. CPAP NIV, ബൈലെവൽ NIV TS. ഇത്രയാണ് 14 മോഡ് ഓഫ് ഓപ്പറേഷൻ. പിന്നെ അടുത്തത് പാരാമീറ്റർ സെറ്റിംഗ് നമുക്ക് ആദ്യം കാണുന്ന ഇപ്പോൾ CMV-VC സെലക്ട് ചെയ്യുവാണെങ്കിൽ അതിനകത്ത് പാരാമീറ്റർ സെറ്റിംഗ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓരോ പാരാമീറ്റേഴ്സ് ഏതൊക്കെയാണ് നമുക്ക് വ്യക്തമായിട്ട് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് CMV-VCയിലെ ഓരോ പാരാമീറ്റേഴ്സിനെ പറ്റി നമുക്ക് പ്രതിപാദിക്കാം. ആദ്യമായിട്ട് നമുക്ക് VTI ഇൻസ്പിറേറ്ററി ടൈഡൽ വോളിയം. അടുത്തത് VTE എക്സ്പിറേറ്ററി ടൈഡൽ വോളിയം. അടുത്തത് MVE മിനിറ്റ് ടൈഡൽ വോളിയം, എക്സ്പിറേറ്ററി മിനിറ്റ് ടൈഡൽ വോളിയം. BPM ബ്രീത്ത് പെർ മിനിറ്റ്. അടുത്തത് BPM SP എന്ന് പറഞ്ഞാൽ സ്പോണ്ടേനിയസ്. അടുത്തത് പീക്ക് വാല്യൂ എത്രയാണെന്നുള്ളത്. അപ്പോൾ പ്ലേറ്റോ വാല്യൂ എത്രയാണെന്നുള്ളത്. അടുത്തത് C ഫോർ കംപ്ലൈൻസ്, R ഫോർ റെസിസ്റ്റൻസ്. അടുത്തത് P പോസിറ്റീവ് എൻഡ് എക്സ്പിറേറ്ററി പ്രഷർ. അടുത്തത് FiO2 എത്രയാണെന്നുള്ളത് നമുക്ക് അതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വെന്റിലേറ്ററിനെ പറ്റിയുള്ള ഈ സെഷൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ എന്തു തന്നെ ആയാലും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഇനിയുള്ള വീഡിയോസ് കൂടുതലായിട്ട് നമ്മൾ ഇൻഡെപ്തായിട്ട് നമ്മൾ കൂടുതൽ വെന്റിലേറ്ററിനെ പറ്റി അറിയുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടിൽ ദെൻ ബൈ.